മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫുഡ് വാൽവിൽ വരുന്ന കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണ്, ചെറിയ പൈസയ്ക്ക് നമുക്ക് അതെങ്ങനെ റിപ്പയർ ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതലും ഇപ്പോൾ നമ്മൾ സബ്മിർസിബിൾ മോട്ടറാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഓപ്പൺ ടൈപ്പ് ഉള്ളപ്പോൾ നമുക്ക് ഈ വേനൽക്കാലമൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഈ കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഫുഡ് വാൽവാണ്. ഇതിൽ വരുന്ന എന്താണ് ഇതിൻ്റെ ഫുഡ് വാൽവിൻ്റെ ഉള്ളിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഭാഗത്തായിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കൂടുതൽ ഇതിൻ്റെ ഉള്ളിലായിട്ടുള്ളത് ഒരു വാഷർ മാത്രമാണ് ഉണ്ടാവും. ഈ ഒരു ഫൈബർ വാഷറിൻ്റെ ഉള്ളിലായിട്ട് ഒരു റബ്ബർ വാഷർ നമുക്ക് കാണാം. കണ്ടോ, ഇതിങ്ങനെ ഊരി എടുത്തു കഴിഞ്ഞാൽ കാണാം ഈ ഒരു വാൽവ് മാത്രമാണ് ഈ ഫുഡ് വാൽവിൻ്റെ ഉള്ളിൽ വരുന്നത്. ഒരു അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് പ്ലേറ്റ് നെറ്റിലാണ് ഇത് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു റബ്ബർ വാഷർ ദ്രവിച്ചു പോകുന്നതുകൊണ്ടാണ് കൂടുതലായിട്ടും ഇതിലെ ഫുഡ് വാൽവിൽ വെള്ളം നിൽക്കാതെ വരുന്നതും അപ്പം ലീക്കായി പോകാനുള്ള കാരണം. അപ്പോൾ ഇവിടെ കാണുന്ന ഈ നെറ്റ് നമ്മൾ മെല്ലെ ലൂസാക്കി ഊരിയെടുക്കുക. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ലൂസാക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഒരു പ്ലേറ്റ് വാഷറും ഒരു നെട്ടും കാണാം. നമ്മൾ ഈ നെറ്റ് ഊരി എടുക്കുമ്പോൾ ഇതിൻ്റെ ടോപ്പിലായിട്ട് വലിയൊരു കനം കൂടിയൊരു പ്ലേറ്റ് വാഷറും ഉണ്ടാവും. അപ്പോൾ ഈ വാൽവ് ദ്രവിച്ചു പോകുന്നതുകൊണ്ടാണ് വെള്ളം നിൽക്കാതെ വരുന്നതും അതേപോലെ എയർ കയറാനുള്ള സാധ്യത വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്ലേറ്റ് വാഷർ ഏറ്റവും ടോപ്പിലിട്ട ശേഷം നമ്മൾ പുതിയ വാഷർ വാങ്ങുക. പുതിയ വാഷറിന് ഏകദേശം 12 രൂപയ്ക്ക് വില വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ 12 രൂപ 15 രൂപ ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ 100 രൂപ 120 രൂപ മുടക്കിയിട്ടൊരു ഫുഡ് വാൽവ് വാങ്ങേണ്ട കാര്യമില്ല. ഈ ഒരു വാഷർ മാത്രം മാറ്റിയാൽ നമുക്കത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കത് ഊരിയ പോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിത് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പം ഉണ്ടോ, ഈ ഒരു സാധനം മാത്രമാണ് ഫുഡ് വാൽവിലുള്ളത്. നമ്മൾ പ്ലേറ്റ് വാഷർ എപ്പോഴും ടോപ്പിൽ വരണം. അത് ഊരുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. പുതിയ വാഷർ ഇട്ടുക. അതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ ഇടാവുന്നതാണ്. ഇത് നേരെ ഉള്ളിലേക്ക് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് ഏറ്റവും ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ശേഷം നമുക്ക് അതിൻ്റെ അടപ്പെടുത്ത് അടച്ചു വെക്കാവുന്നതാണ്. ഓക്കെ, നല്ലപോലെ നെറ്റ് ടൈറ്റ് ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വിഷയവും ഇല്ല, നിങ്ങൾക്ക് വാഷർ എളുപ്പത്തിൽ മാറാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ച് വേണമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് നോക്കുമ്പോൾ വെള്ളം പോകുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.